ഹലോ, വെൽക്കം ടു മോംസ് റുട്ടീൻ. വീട് എന്നത് എല്ലാവരുടെയും ഒരു കുഞ്ഞു സ്വർഗ്ഗമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും പുറത്ത് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തി എന്നിട്ട് നമ്മൾക്കൊരു സമാധാനം കിട്ടും. അപ്പോൾ ചെറിയ വീടായാലും വലിയ വീടായാലും സ്വന്തം കൂര എല്ലാവർക്കും ഒരു കുഞ്ഞു സ്വർഗ്ഗം തന്നെയാണല്ലേ. ആ വീട് നമ്മൾ എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലിയറായിട്ടും കൊണ്ടുനടക്കുക. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ വീട് എപ്പോഴും നല്ല നീറ്റായിരിക്കും കേട്ടോ. എനിക്ക് വലിയ വീട് കാണുന്നതിനെക്കാട്ടിലും ഇഷ്ടം നല്ല വൃത്തിയുള്ള വീട് കാണുന്നതാട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന എൻ്റെ ജോലികളും രീതികളും ഒക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യൽ. അപ്പോൾ എന്നെക്കാട്ടിൽ നന്നായിട്ട് വീട് അടിപൊളിയിൽ കൊണ്ടുനടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എൻ്റെ രീതികളൊക്കെ നിങ്ങൾ കണ്ടുവെക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് നോക്കട്ടോ. വീടിന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടുവെക്കുക. ഒരു വീട്ടിലെ വിളക്കാണ് സ്ത്രീ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നല്ല വൃത്തിയായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ശീലിക്കണം. അത് കണ്ടിട്ട് നമ്മുടെ മക്കൾ പഠിക്കണം, ഹസ്ബൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ ആയിരിക്കും ആ വീട്. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് കാണിക്കുന്നത് ചെയ്യുന്ന പണികൾ നമ്മൾ നല്ല ക്ലിയർ ആക്കിയിട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വരുന്ന രീതിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അടിച്ചു വരുന്നതിന് മുന്നേ ആദ്യം എല്ലാ മാറ്റുകളും ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ തട്ടിയിട്ട് ഞാനിങ്ങനെ വെക്കും. നല്ല പൊടിയൊക്കെ നല്ലോണം തട്ടി കൊടുത്തിട്ട് ഞാൻ ആദ്യം മാറ്റുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു ചെറിയ ബ്രഷ് എന്തെങ്കിലും വെച്ചിട്ട് ഞാൻ ജനലുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കും. അപ്പോൾ എന്നും ചെയ്യുമ്പോൾ ഇതിനൊരു പ്രയാസമില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നങ്ങോട്ട് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ജനലുകളും കാര്യങ്ങളൊക്കെ അവിടെ വല്ല മാറാല പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോവും. അത് പിന്നെ മാറാല പിടിക്കാൻ ഒരു ചാൻസ് അവിടെ ഇല്ല. എണീറ്റ ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യം നമ്മൾ ബെഡ്ഷീറ്റ് ഒന്ന് നന്നായിട്ട് ക്ലിയറായിട്ട് വിരിച്ചിടുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫുഡും ബാത്റൂമിൽ പോകണൊക്കെ ഒരു സമയത്ത് നമ്മൾ പോയില്ല, അതേമാതിരി അതൊരു ശീലമായി മാറും കേട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ട് ഓരോരോ നമ്മളെ പണികളും നമുക്കത് ക്ലിയറാക്കി കൊണ്ടെടുക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ പോകും അത്. പിന്നെ നമ്മൾ ഇതേപോലെ ഓപ്പൺ ആയിട്ടുള്ള കട്ടിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടി പ്ലെയിൻ ആക്കിയിട്ട് കൊടുക്കുക. ഒരു സാധനവും അതിൻ്റെ അടിയിൽ നമ്മൾ വെക്കരുത്. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു വരാൻ നല്ല ഈസി ആയിരിക്കും. എന്നും അടിക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ അടിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പൊടി മാറാല ഒന്നും അതിൻ്റെ അടിയിൽ കെട്ടില്ല. തുടക്കുമ്പോഴും നമ്മൾ അതേപോലെ തന്നെ ചെയ്യുക. മഫ് അടിയിലേക്കൊന്ന് കൊണ്ടുപോയിട്ട് കട്ടിനടിയൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിങ്ങനെ പോകട്ടോ. അങ്ങനെ എന്നൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. കട്ടിനടിയിൽ പോയാലും എവിടെ പോയാലും വീടിൻ്റെ മുക്കും മൂലയും അടക്കി ഒതുക്കിയിട്ട് അടിച്ചു വരാനാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് എപ്പോഴും നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കട്ടിൽ പ്ലെയിൻ ആക്കിയിട്ട് കൊടുക്കലാണ് ഒരു റൂമിൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓരോരോ കാര്യങ്ങൾക്കും ഓരോരോ സ്പേസ് കണ്ടെത്തുക. പിന്നെ സാധനങ്ങൾ നല്ല ഒതുക്കി വെക്കുക. സാധനങ്ങൾ എടുത്ത സ്ഥലത്ത് തന്നെ നമ്മൾ സാധനങ്ങൾ വെക്കുക കേട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാവിലെ പിന്നെ പറയണത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ആദ്യം ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടിച്ചു വരാൻ തന്നെ ഒരു സമാധാനം കിട്ടും. അപ്പോൾ അതിനാണ് കുറേ ടൈം എടുക്കുക ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ രീതികളൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനം എടുത്തോട്ട് തന്നെ വെക്കുക. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പണിയൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ വീട് എപ്പോഴും നല്ല ഒരു ഒതുക്കുള്ള വീടായിട്ട് തോന്നും. അടിച്ചു വരുന്നത് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാ മുക്കും മൂലയും നന്നായിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല പിന്നെ പൊടിയും കാര്യമൊന്നും ഇല്ലാതെ വൃത്തിയായിട്ട് കിടക്കട്ടെ. എല്ലാ ഭാഗവും ഇതുപോലെ വലിച്ചിട്ടും ഒന്ന് അടിച്ചു വരുമ്പോൾ അത് കൂടുതൽ സമയമൊന്നും പിടിക്കില്ല, വേഗം വേഗം ഒന്നും ചെയ്ത് പോകട്ടെ. എന്നും ചെയ്യുമ്പോൾ ഒന്നും ഉണ്ടാവില്ല അതിൻ്റെ അടിയിലൊന്നും. പിന്നെ ഇതുപോലെ നമ്മൾ പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ പ്ലാന്റ്സിൻ്റെ അടിയിൽ ഉണങ്ങിയ ലീഫൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് വേറെ സമയത്ത് വരാം പിന്നെ ചെയ്യാമെന്നൊന്നും ആക്കി കൊടുക്കരുത്. കാണുമ്പോൾ അത് അപ്പം തന്നെ ചെയ്യുക. പിന്നെ എന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കുറേ ഒരു സമയമൊന്നും പിടിക്കില്ല. പിന്നെ നമ്മൾ സ്റ്റെപ്പൊക്കെ അടിക്കുമ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കട്ടെ. അവിടെയൊക്കെ നമ്മൾ ഈ പല്ലിൻ്റെ കാഷ്ടൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പൊടി ഉണ്ടാവും. അപ്പോൾ പൊടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അവിടെയൊക്കെ ഒരു കളറ് വന്ന് വീഴും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അടിക്കുമ്പോൾ എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് പോവുക. ഞാനിങ്ങനെയാണ് അടിച്ചു വരൽ. അപ്പോൾ അതാണ് നിങ്ങളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിച്ചു പോകുമ്പോൾ പറഞ്ഞില്ല എല്ലാത്തിൻ്റെ അടിയൊന്നും അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്നും തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനും ഒരാഴ്ച ആയിക്കണം കേട്ടോ തുടച്ചിട്ട്. അപ്പോൾ അത് കുട്ടികൾ അങ്ങനെ പരത്താത്ത കാരണം കൊണ്ടാണ്. അത് എല്ലാ വീടൊന്നും പറ്റൂല. എന്നാലും കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ മക്കളെ കൊണ്ട് ആ രീതികളൊക്കെ ഒന്ന് ശീലിപ്പിക്കട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ എടുത്തൊടുത്ത് വെക്കുക. അപ്പോൾ ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റേതായ സ്ഥാനത്തൊന്ന് കൊടുന്ന് വെക്കുക.
അപ്പോൾ ഇനി പിന്നെ ഇതാണ് കേട്ടോ, മുഹറം 10 ഇന്ന്. അപ്പോൾ ഞാനിന്ന് കുക്കിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് മുഹറം 10 അന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്ന് ഞാൻ വൈകുന്നേരം ഉണ്ടാക്കണ ഇതും കൂടി റെസിപ്പിയും കൂടി ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഗോപി മഞ്ചൂരിയനാണ്, പിന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കാമെന്നൊക്കെ എഴുതുന്നത്. പിന്നെ ഞാനൊരു എരുന്തിൻ്റെ റോസ്റ്റിൻ്റെ റെസിപ്പിയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കോളിഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 സ്പൂണ് അല്ലെങ്കിൽ ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മളതിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം ഞാനതൊന്ന് ഊറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ കോട്ട് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാക്കുകയാണ്. മൈദ ഒരു 2 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 2 സ്പൂൺ നമ്മൾ കോൺഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ ഒരുപാട് കട്ടിയിൽ കോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്, കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് ഞാനതൊന്ന് കലക്കി എടുക്കണമെന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ കോളിഫ്ലവർ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ നല്ല തിളച്ച എണ്ണയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ വേറിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നിൻ്റെ മുകളിലൊന്ന് തട്ടാത്ത രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ എല്ലാ കോളിഫ്ലവറും ഇട്ടിട്ട് ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കോരി മാറ്റുക. ഇനി അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 സവാള കേട്ടോ, അത് അങ്ങനെ ക്യൂബാക്കി കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ക്യാപ്സിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കുറച്ച് വലിയ ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് വേണ്ട, 2-3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വാടി കിട്ടട്ടെ, അത്ര മതി, നല്ല വെന്ത് പോകരുത്. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും നമ്മൾ കാശ്മീരി ചില്ലിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഡാർക്ക് സോയ സോസും പിന്നെ ടൊമാറ്റോ സോസുമാണ്. അപ്പോൾ സോയ കുറച്ച് ഒഴിച്ചാൽ മതി, അതിലും കൂടി ഉപ്പുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ആ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് അതിലും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മോൻക്ക് ഇഷ്ടമാണ്, അതാണ് ഞാനിന്ന് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കുകയാണ് ലാസ്റ്റ് കേട്ടോ. അതൊന്ന് ഫ്ലെയിം ഓഫാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഇതേ ഈ ഒരു ഗ്രേവിയിൽ എടുക്കുക. ഇനി അടുത്ത് ഉണ്ടാക്കുന്നത് എരുന്ത് റോസ്റ്റാണ്. അപ്പോൾ ഇത് എരുന്ത് നമ്മുടെ നാട്ടിൽ പറയാം, നിങ്ങൾക്കൊക്കെ എന്താ പറയുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാനത് വേഗം ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ അതും പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഉള്ളി വെളുത്തുള്ളി ഇത് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഉള്ളി ആദ്യം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ കൂന്തളും ചെമ്മീനൊക്കെ റോസ്റ്റ് ചെയ്യണ പോലെ തന്നെയാണ് ചെയ്യുന്നത്. പച്ചമുളക് തക്കാളി ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി പൊടികളൊക്കെ ഒന്ന് ചേർത്തെടുക്കുന്നുണ്ട്. 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാട്ടി കൊടുക്കട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ പൊടി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള എരുന്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ കുറേ നേരം വെക്കണം കേട്ടോ, നല്ല വെന്ത് വരണം. അപ്പോൾ വെള്ളം വറ്റുവോളം വെച്ചിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ഇതാണ് നോമ്പ് തുറക്കാൻ നമുക്ക് എരുന്ത് റോസ്റ്റും കോളിഫ്ലവറും ഒരു മാംഗോ ജ്യൂസും കൂടി അടിച്ചിട്ടുണ്ട്, സിമ്പിളായിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, എടുത്ത് വീഡിയോ ഇടാൻ വൈകിപ്പോയതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ് നമുക്ക് വലുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.